ഇലക്ട്രോണിക്സ് പ്രോജക്റ്റുകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ ലിസ്റ്റ് നോക്കുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഇലക്ട്രോണിക്സ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള പല കണ്ടന്റുകളും മറ്റ് യൂട്യൂബ് ചാനലുകളിൽ അപ്ലോഡ് ചെയ്യാത്തതാണ്. ഇൻസ്റ്റടെക് ഇലക്ട്രോണിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഇലക്ട്രോണിക്സ് ഇഷ്ടപ്പെടുന്നവരാണ്. ഇലക്ട്രോണിക്സിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രോസസ്സാണ് സോൾഡറിംഗ് പ്രോസസ്സ്. ഈ സോൾഡറിംഗ് പ്രോസസ്സ് ചെയ്യുമ്പോൾ അവിടെ പുക ഉണ്ടാവാറുണ്ട്. ഈ പുകയിൽ ഹൈലി ടോക്സിക് ആയിട്ടുള്ള ലെഡിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ഈ പുക ധാരാളമായി ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ലെഡ് പോയിസണിംഗ് എന്ന അവസ്ഥയിലേക്ക് പോവുകയും അത് പിന്നെ മാരകമായ ക്യാൻസർ ഉണ്ടാകാൻ കാരണമാവുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഈ സോൾഡറിംഗ് കാരണം ഉണ്ടാകുന്ന പുക കളയാനുള്ള ഒരു സോൾഡറിംഗ് സ്മോക്ക് എക്സ്ട്രാക്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് എടുത്തിട്ടുണ്ട്. സോൾഡറിംഗ് അയൺ ഉപയോഗിച്ച് അവിടെ സോൾഡർ ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് പുക ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാം. ഈ പുകയിൽ ലെഡിൻ്റെ പ്രസൻസ് ഉണ്ട്. ഇത് ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു CPU ഫാൻ ആവശ്യമുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 വയറിൻ്റെ CPU ഫാനാണ്. ഇതിലെ 4 വയറുകളിൽ കറുപ്പും മഞ്ഞയും നിറത്തിലുള്ള വയറുകളിലാണ് പവർ സപ്ലൈ കൊടുക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കിച്ചൺ സിങ്ക് ഹോസ് പൈപ്പാണ്. ആവശ്യത്തിന് വലിച്ചു നീട്ടാൻ സാധിക്കുന്ന പൈപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് വേണ്ടത് കാർഡ്ബോർഡിൻ്റെ കുറച്ച് പീസസ് ആണ്. ഈ കാണുന്ന ഷേപ്പിൽ 4 എണ്ണം വീതം കട്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ഇനി ഇതെല്ലാം ഒട്ടിച്ചെടുക്കുന്നതിനായിട്ട് സൂപ്പർ ഗ്ലൂവും ഇൻസുലേഷൻ ടേപ്പും ആവശ്യമുണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാർഡ്ബോർഡിൻ്റെ പീസസ് സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ചുകൊണ്ട് പരസ്പരം ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ 4 കാർഡ്ബോർഡിൻ്റെ പീസസും പരസ്പരം ഒട്ടിച്ചെടുക്കണം. ഈ കാർഡ്ബോർഡിൻ്റെ പീസസ് എല്ലാം ഒട്ടിച്ചെടുക്കുമ്പോൾ ഒരു ഹോൺ ഷേപ്പിലുള്ള കാർഡ്ബോർഡാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഈ ഹോണിൻ്റെ വായ്ഭാഗത്തായിട്ട് CPU ഫാൻ കടത്തി വെച്ചതിന് ശേഷം ഒട്ടിച്ചെടുക്കണം. ഇതിലൊട്ടിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇൻസുലേഷൻ ടേപ്പാണ്. CPU ഫാൻ ഇതിൽ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഹോണിൻ്റെ ആ ചെറിയ ഹോളിൽ കൂടി ഈ സിങ്ക് ഹോസ് പൈപ്പ് കടത്തി വയ്ക്കണം. സിങ്ക് ഹോസ് പൈപ്പ് കടത്തി വെച്ചതിന് ശേഷം അവിടെ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടിച്ചെടുക്കാം. ഇനി ഈ സിങ്ക് ഹോസ് പൈപ്പിനെ ആവശ്യത്തിനുള്ള നീളത്തിൽ വലിച്ചു നീട്ടിയെടുക്കാം. റൂമിൻ്റെ ഔട്ട്സൈഡിലാണ് ഈ ഹോസ് പൈപ്പിൻ്റെ മറ്റേ അറ്റം കൊടുക്കേണ്ടത്. ഇനി ഈ CPU ഫാനിൽ നമുക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാം. ഇതിൻ്റെ മഞ്ഞ വയറിൽ പോസിറ്റീവും
കറുപ്പ് വയറിൽ നെഗറ്റീവുമാണ് കൊടുക്കേണ്ടത്. 12 വോൾട്ട് പവർ സപ്ലൈ ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പവർ സപ്ലൈ ഓൺ ചെയ്യുമ്പോൾ ഈ CPU ഫാൻ വളരെ വേഗത്തിൽ കറങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഒരു ചന്ദനത്തിരി കത്തിച്ചുകൊണ്ട് ഈ CPU ഫാനിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന പുക അത് വലിച്ചെടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി ഇതിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് സോൾഡറിങ് പ്രോസസ്സ് ചെയ്ത് നോക്കാം. സോൾഡറിങ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ടോക്സിക് ആയിട്ടുള്ള സ്മോക്ക് ഈ ഉപകരണം നന്നായിട്ട് തന്നെ വലിച്ചെടുത്ത് പുറത്തു കളയുന്നുണ്ട്. ഈ ഉപകരണം ഇല്ലാതെയാണ് സോൾഡറിങ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ നിന്നും ഉണ്ടാകുന്ന പുക നമ്മുടെ മുഖത്തേക്ക് ഡയറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ സ്വാഭാവികമായും ഈ പുക ശ്വസിക്കേണ്ടി വരും. കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു സോൾഡറിംഗ് സ്മോക്ക് എക്സ്ട്രാക്ടർ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ മറ്റൊരു നല്ല കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇറ്റ്സ് മീ ജോമൻ, ദിസ് ഇസ് മിസ്റ്റർ ടെക് ഇലക്ട്രോണിക്സ് സൈനിങ് ഔട്ട്.